ഭക്തിയാം സിന്ധുവിൻ മധ്യേ വിടർന്നൊരു സച്ചിന്മലരാണു നാരായണ. ഗോകുലമാകവേ ശാന്തമായി തീർക്കുന്ന പാവന നാമമീ നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നാമമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ. കേൾക്കുന്ന മാത്രയിൽ എല്ലാം മറക്കുന്ന ആനന്ദഗീതമീ നാരായണ. ബ്രഹ്മാദി ദേവകൾ എന്നും സേവിക്കുന്ന കാരുണ്യ തീർത്ഥമേ നാരായണ. നാരദൻ വീണയിൽ എന്നും മുഴങ്ങുന്ന പ്രേമസ്വരമാണു നാരായണ. അന്നോ രാജാമുള്ളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണു നാരായണ. പുണ്യമാ നിദ്രയിൽ കണ്ണനെ കാണുന്ന കണ്ണിൻമിഴികളി നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവേ നീ ഇന്നൊന്നു പാടുമോ നാരായണ. നാരായണ തവ നാമത്തിൽ നിന്നിടും ഞങ്ങളെ കാക്കാൻ മറന്നിടൊല്ലേ. നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ മാതാജി. രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഹരേ ആരെങ്കിലും കൃഷ്ണ 2 മിനിറ്റ് ഉണ്ടോ? ആരെങ്കിലും ചൊല്ലുന്നോ? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ രാമ രാമ കൃഷ്ണ ഹരേ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ. കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ. മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ തുടങ്ങാമോ? മാതാജി. പ്രണാം പ്രണാമ മാതാജി. മാതാജി. പ്രണാം മാതാജി. പ്രണാം ഹരേ പ്രണാം കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം ഹരേ മാതാജി. കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ പ്രണാമ കൃഷ്ണ മാതാജി. പ്രണാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ. ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഓം ഹരേ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति स्वपदान्तिकं वन्देकं श्रीगुरो श्रीयुतपदकमलं श्रीगुरो वैष्णवां च श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधाकृष्णपादान् सगण ललितांश विशाखानितं च हे कृष्ण करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानं पावनेभ्यो वैष्णवेभ्यो नमो नमः नमः ओम विष्णुपादाय कृष्ण प्रेष्ठाय भूतले श्रीमते जयपदा स्वामी निधि नामिने नमः आचार्यपादाय नताय कृपपदाय गौरकदादामदाय नगरग्रामदारिणे नमो विष्णुपादाय कृष्ण प्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामी निधि नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ലാസ്റ്റ് അധ്യായമാണ്, നമ്മുടെ ഭഗവത്ഗീതയിലെ 18ാമത്തെ അധ്യായമാണ്. അതായത് സന്യാസത്തിന്റെ പരിപൂർണത എന്നാണ് അതിന്റെ ഹെഡിങ് തന്നെ. നമ്മള് 17 അധ്യായത്തോടെ ശരിക്കും ഭഗവത്ഗീത അവസാനിക്കുകയാണ്. ഇനിയിപ്പോ ഈ ഒരു അധ്യായത്തില് നമ്മൾ 2ാമത്തെ അധ്യായത്തില് എങ്ങനെയാണ് ഒരു സംക്ഷിപ്ത രൂപമായിട്ട് നമ്മൾ കണ്ട പോലെ തന്നെയാണ് ഈ അധ്യായത്തിലും നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ. പിന്നെന്താണ്, നമ്മുടെ ഭക്തിപൂർവം നമ്മളെ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം. ഇതിങ്ങനെ എല്ലാ അധ്യായത്തിലും ഭഗവാൻ നമ്മുടെ അടുത്ത് ഊന്നി ഊന്നി പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ കയറാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഭഗവാൻ അങ്ങനെ എല്ലാ അധ്യായത്തിലും പറഞ്ഞു തരാണ്. ഭക്തിയുത സേവനം ചെയ്യണം, അതാണ് വേണ്ടത് ജീവിതത്തിൽ എന്നുള്ളത്. പിന്നെന്താണ്, അത്യന്ത രഹസ്യമായിട്ടുള്ള ജ്ഞാനമാർഗം, അതും ഈ അധ്യായത്തില് ചുരുക്കി പറയുന്നുണ്ട്. നമ്മള് നോക്കാം എന്തൊക്കെയാണ് നമുക്ക് ഇതില് 18ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്നുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇവിടെ എന്താണ് ചോദിക്കുന്നത്? കൃഷ്ണ വിളിക്കുന്നത് എങ്ങനെയൊക്കെയാണ്? കേശി നിഷൂദന പറയുന്നുണ്ട്. പിന്നെന്താണ്? ഋഷികേശൻ. 2 വിധത്തിലാണ് വിളിക്കുന്നത് അല്ലെ. ഋഷികേശൻ എന്ന് പറയുമ്പോ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് അല്ലെ ഭഗവാൻ. അതുപോലെ കേശി നിഷൂദന എന്ന് പറഞ്ഞ് കേശി എന്നുള്ള അസുരനെ ഹനിച്ചത് കൊണ്ട് ആ ഒരു വേട് വന്നത്. അതെന്താണ് അങ്ങനെ വിളിക്കാൻ കാരണം എന്ന് വെച്ചാല് നമ്മുടെ സംശയങ്ങൾ എന്ന് പറയുന്നതൊക്കെ എന്താണ്? ഒരു അസുരനെ പോലെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പൊ ഭഗവാനോട് വീണ്ടും അർജുനൻ സംശയം ചോദിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു കേശിനെ, അസുരനായ കേശി അല്ലെ, അദ്ദേഹത്തിന് കൊന്നിട്ടുള്ളതാണ്. അപ്പൊ അതായത് ആ ഒരു അസുരൻ എന്നെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള സംശയങ്ങളും അസുരനായിട്ട് കാണുകയാണ്. അങ്ങനെ ഭഗവാന് മാത്രമേ ഈ ഒരു ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു സംശയം എന്ന് പറയുന്ന അസുരനെ ഹനിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. ഋഷികേശ എന്ന് പറയുമ്പോ ഇന്ദ്രിയങ്ങളുടെ ഒക്കെ നാഥൻ അല്ലെ. അപ്പൊ ആ ഒരു ഇതിലാണ് ഇപ്പൊ ഇവിടെ അർജുനൻ സംബോധന ചെയ്തത് ഭഗവാൻ. ഭഗവാൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച സാമാന്യം കർമ്മണാം ന്യാസം സന്യാസം കവയേ വിദു സർവകർമ്മഫലത്യാഗം പ്രാഗുസ്ത്യാഗം വിചക്ഷണാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു.
സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ അവിടെ രണ്ടുപേര് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഭഗവാൻ. എന്താണ് ഭൗതിക വാഞ്ചകൾ എന്ന് പറയുമ്പോ എന്താണ് ഫലം ഉദ്ദേശിച്ചു ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെ അത് ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. പിന്നെ പറഞ്ഞു ആ കർമ്മഫലങ്ങൾ സർവകർമ്മങ്ങളുടെയും ഫലത്തെ ഉപേക്ഷിക്കുക, അതിനെ ത്യജിക്കുക, അതാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന് കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതായത് നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ അതിനെ ഉപേക്ഷിക്കുക, അതാണ് എന്ന് പറയുന്നു സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നത് ആ വിധത്തിൽ പറഞ്ഞു. പിന്നെ പറയുന്ന നമ്മുടെ കർമ്മം ചെയ്താൽ അതിന്റെ ഫലം നമ്മൾ ഉപേക്ഷിക്കുക, അതാണ് രണ്ടാമത് പറഞ്ഞത്. അങ്ങനെയാണ് ബുദ്ധിമാന്മാർ അതിനെ ത്യാഗം എന്ന് വിളിക്കുന്നത്. അതിനെയാണ് ത്യാഗം. അതായത് ത്യാഗം എന്ന് പറഞ്ഞാല് കർമ്മങ്ങളുടെ ഫലങ്ങളെ ത്യജിക്കുക, ഉപേക്ഷിക്കുക, അതാണ് ത്യാഗം എന്നാണ് ഇവിടെ ബുദ്ധിമാന്മാർ പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ ശരിക്കും നമുക്ക് അറിയേണ്ടത്? ത്യാഗം എന്താണെന്നുള്ളതാണ് പറഞ്ഞു തരുന്നത് അല്ലെ. സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ത്യജിക്കുക, അത് തന്നെയാണ് ത്യാഗം എന്ന് ഭഗവാൻ പറയുന്നത്. ബുദ്ധിമാന്മാർ അങ്ങനെയാണ് പറയുക. പിന്നെ മൂന്നാമത്തെ ശ്ലോകം തൊട്ടിട്ട് ഇതില് എന്താ പറയാ, ശ്ലോകം ഒന്നും തന്നിട്ടില്ല, നോക്കാം നമുക്ക്. ശ്ലോകം ത്യാജം ദോഷവദിത്യേക കർമ്മ പ്രാഹുർമനീക്ഷണ യജ്ഞ ദാന തപ കർമ്മ ന ത്യാജമിതിച്ചാപരെ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ കാമ്യകർമ്മങ്ങള് ദോഷകരങ്ങളാകുന്നത് കൊണ്ട് അതിനെ ഉപേക്ഷിക്കണം എന്ന് നേരത്തെ പറഞ്ഞു തന്നെ എന്ന് ബുദ്ധിമാന്മാര് പറഞ്ഞു. എന്നാൽ എന്താണ് ചില യജ്ഞം അതുപോലെ തപസ്, ദാനം എന്നിവയൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് ഋഷികളുടെ അഭിപ്രായം എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം എന്താണ് പറയുന്നത്? നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാക്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? 3 വിധത്തിലുള്ള ത്യാഗമുണ്ട് എന്ന് ഭഗവാൻ പറയുന്നത്. ശാസ്ത്രങ്ങളിൽ, ധർമ്മശാസ്ത്രങ്ങളിൽ 3 വിധ ത്യാഗത്തെയാണ് പറയുന്നത്. എന്നിട്ട് എന്താണ് പറയുന്നത് അടുത്ത ശ്ലോകത്തില്? യജ്ഞ ദാന തപ കർമ്മ ത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപ ചൈവ പാവനാനി മനീഷിണാം. ഏതൊക്കെയാണ്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ ഈ 3 കാര്യം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം എന്താണ്? മഹാത്മാക്കളെ അടക്കം വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുന്നതാണ് ഈ 3 കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. മനുഷ്യ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാവണം നമ്മൾ യോഗികളുടെ പ്രവർത്തികൾ. മനുഷ്യനെ ആത്മീയോത്കർഷത്തിനായി ചെയ്യുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ പലതുണ്ട്. അവയിൽ ഒന്നാണ് നമ്മൾ പറയുന്ന ആ വിവാഹമൊക്കെ. അതിനെയാണ് വിവാഹ യജ്ഞം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ദാനം, തപസ് അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ഇപ്പൊ ഇത് ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് യജ്ഞായാലും ദാനം, തപസ് ഇതൊന്നും നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളല്ല, അത് അനുഷ്ഠിക്കണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മഹാത്മാക്കളെ പോലും അത് വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നാണ് പറയുന്നത്. 6ാമത്തെ ശ്ലോകം. ഏതാനഭിതു കർമാണി സംഘം തിക്തഫലാനി ച കർത്തവ്യാനിധി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫല ഉദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണത്തെ എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഇപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അന്തിമമായിട്ടുള്ള അഭിപ്രായത്തെ വീണ്ടും ഭഗവാൻ ഉറപ്പിച്ചു പറയാണ്. ആസക്തിയോ അതേപോലെ ഫല ഉദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് കർമ്മങ്ങള്. അപ്പൊ കർമ്മങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ആസക്തി പാടില്ല, ഫല ഉദ്ദേശം പാടില്ല. നമ്മൾ ഒന്നിലും ആസക്തിയായിട്ട് നമ്മൾ അതേപോലെ തന്നെ അതേപോലെ നമ്മൾ ചെയ്യുന്ന അതില് ഫലം ഉദ്ദേശിക്കുക, ഇത് ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നിട്ട് എന്താണ് പറയുന്നത്? കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റുന്നത്. നമ്മൾ ചെയ്യേണ്ട കുറെ കടമകളും കർമ്മങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ കർത്തവ്യമാണ് എന്ന നിലയിൽ നമ്മൾ അത് ചെയ്ത് പോരുക, അല്ലാതെ അതിൽ കൂടുതൽ ആസക്തി കൊടുക്കേണ്ട, ഫലം ഉദ്ദേശിക്കേണ്ട. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്നാണ് പറയുന്നത്.
പിന്നെ അടുത്ത ശ്ലോകം നോക്കാം. 7ാമത്തെ ശ്ലോകം. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹത്തസ്യ പരിത്യാഗസ്താമസ പരികീർത്തിതാം. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യോമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇനി നിയതകർമ്മങ്ങൾ ഉണ്ട് അല്ലെ, നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭൗതിക സംതൃപ്തിക്കുള്ള കർമ്മം ഉപേക്ഷിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഭഗവാനെ നിവേദ്യം പാകം ചെയ്യുക, അതുപോലെ നിവേദിക്കുക, അതിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുക, പുതിയ കർമ്മങ്ങൾ ആത്മീയ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നവയായതുകൊണ്ട് അവ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കണം. അപ്പൊ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും ഉണ്ട് നമ്മള്. അപ്പൊ അത് ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കാൻ വേണം. അപ്പൊ നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ എന്നാണ് പറയുന്നത്. വ്യോമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അത് വ്യോമോഹം കൊണ്ട് എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് വേണ്ട, ഒരു സന്യാസി എന്ന് പറയുന്നത് ആ സന്യാസിക്ക് പാകം ചെയ്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ള ആ ഒരു ഇതില്ല, ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിന് ചെയ്യാം. എങ്ങനെ? ഭഗവാന് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, എന്നിട്ട് ഭഗവാന് നിവേദിക്കുക. അല്ലാതെ സ്വയം അവനവന് വേണ്ടിയിട്ട് പാകം ചെയ്തുന്നതൊക്കെ വിലക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്തിട്ടുള്ളത് അങ്ങനെ പാകം ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു കൃഷ്ണാബോധത്തിൽ വന്നിട്ടുള്ള ഒരു ശിഷ്യനെ സഹായിക്കാനായിട്ട് ആ ശിഷ്യനെ എന്താ പറയുക, വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ചെയ്യാനുള്ള അതൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും വിലക്കാത്ത കാര്യങ്ങളാണ്. ചില ചില കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്തരം പ്രവർത്തികളെ ത്യജിക്കുന്നവർ, ഇപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അത് ചെയ്തു കൊടുക്കാണ്ടിരിക്കുന്നവരൊക്കെ എങ്ങനെയായിരിക്കും? തമോ ഗുണത്തിലുള്ളവരാണ് എന്നാണ് പറയുന്നത്. 8ാമത്തെ ശ്ലോകം. ദുഃഖമിത്യവയത് കർമ്മ കായ ക്ലേശായത് കായക്ലേശാഭയാത്യജേത് സകൃത്ത രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. പിന്നെന്താണ്? നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അതിനെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മള് ഇപ്പൊ ക്ലേശകരമായിട്ട് നമുക്ക് തോന്നുകയാണ്. ചില നേരത്ത് നമുക്ക് എന്താ പറയാ, ഇപ്പൊ നമ്മള് നാമക്കും ജപിക്കുമ്പോ അല്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുമ്പോ നമുക്ക് തോന്നും, എന്തിനത്ര നേരത്തെ ഒക്കെ എഴുന്നേൽക്കുന്നത്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അതിനെ മാറ്റി വെക്കണമെന്നുണ്ടല്ലോ. അതൊക്കെ നമ്മൾ എങ്ങനത്തേതായിട്ടാണ് മാറുന്നത്? അതൊക്കെ രാജസമായിട്ടുള്ള ത്യാഗമായിട്ടാണ് മാറുന്നത്. ആ പ്രവൃത്തി നമുക്ക് എന്ത് ഉണ്ടാവും? ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല അല്ലെ. അപ്പൊ അതാണ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു തരികയാണ്. ഇങ്ങനെയൊക്കെ നമ്മള് ചെയ്യുമ്പോ കാലത്ത് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടോ, ഇത്ര നേരത്തെ എഴുന്നേൽക്കണ്ടേ എന്നൊക്കെ നമ്മള് അങ്ങനെയൊക്കെ ചിന്തിക്കുക ചെയ്യുമ്പോഴാണ് അത് രാജസമായിട്ട് മാറുന്നത്. പിന്നെന്താണ്? കാര്യമിത്യേവയത് കർമ്മ നീതംക്രീത അർജുന സംഘം തിക്തഫലം ചൈവ ത്യാഗ സാത്വികോ മത. ഹേ അർജുന, ഭൗതിക സംഗരഹിതനായും ഫലം ഉദ്ദേശിക്കാതായും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ സാത്വികമായ കർമ്മം എങ്ങനെയുള്ളതാണ്? ത്യാഗം, സാത്വികമായ ത്യാഗം എങ്ങനെയുള്ളതാണ് എന്നാണ് ഇപ്പൊ 9ാമത്തെ ശ്ലോകത്തിൽ പറയണത്. എന്താണ് പറയണത്? ഭൗതിക സംഗ്രഹിതനായും അതുപോലെ തന്നെ ഭൗതിക സംഗ്രഹിതനെന്ന് വെച്ചാല് ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യങ്ങൾ, നമ്മൾക്ക് എല്ലാവർക്കും ഓരോ കർത്തവ്യങ്ങളുണ്ട്. ആ കർത്തവ്യങ്ങളൊക്കെ അത് കർത്തവ്യമായിട്ട് മാത്രം കരുതിക്കൊണ്ട് നമ്മള് ആ വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യാം. അതാണ് ഇങ്ങനത്തെ ത്യാഗം എന്ന് പറയുന്നത്, സാത്വികമായ ത്യാഗത്തില് പെടുന്നത്. അപ്പൊ നമ്മള് ഭൗതികമായിട്ടുള്ള അതിന് നിന്നുകൊണ്ട് നമ്മള് ഫലമൊന്നും ഉദ്ദേശിക്കാതെ എന്ത് ചെയ്യണം? നമ്മുടെ കർത്തവ്യമാണ് എന്ന് കരുതിയിട്ട് നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ആവുമ്പോ അത് സാത്വിക ത്യാഗത്തിലായിട്ട് വരും എന്നാണ് പറയുന്നത്. 12ാമത്തെ ശ്ലോകം. അനിഷ്ടം ഇഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവദ്യത്യാഗിനാം പ്രേദ്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അതിനെന്താണ് പറയുന്നത്? താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റിയിട്ട് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധ നിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ മുക്താവസ്ഥ എത്തുക എന്ന് പറയുമ്പോ എന്താണ്? മുക്താവസ്ഥയിൽ എത്തി എന്ന് പറഞ്ഞാൽ മുക്തി കിട്ടുക എന്ന് പറഞ്ഞാല് എന്താണ്? കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അത് തന്നെയാണ്
മുക്താവസ്ഥ എന്ന് പറയുന്നത്. ആ മുക്താവസ്ഥയ്ക്ക് ശേഷമാണ് നമ്മൾ ഭക്തി ശരിക്കും തുടങ്ങുന്നത്. അപ്പൊ ആദ്യം കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിയണം, എന്നിട്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ആ ബോധനിഷ്ഠയോട് കൂടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് മുക്താവസ്ഥയിലാണ് എന്ന് പറയാം. തന്മൂലം അയാൾക്ക് മരണശേഷം എന്താണ്, സ്വകർമ്മഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ പിന്നീട് അദ്ദേഹത്തിന് എന്തുണ്ടാവുന്നില്ല, അതാണ് നമുക്ക് മുക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ, ഈ ഭൗതിക ലോകത്ത് നിന്ന് മുക്തി കിട്ടുക എന്ന് പറഞ്ഞാല് നമ്മള് ഭൗതികമായിട്ടുള്ള ആസക്തികളൊക്കെ കുറയ്ക്കുക. അതൊക്കെ കുറച്ച് വന്നിട്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് മുക്തി കിട്ടുക തന്നെയാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യണം, പിന്നെയാണ് ഭക്തിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്ക് മരണശേഷം എന്ത് ചെയ്യാൻ പറ്റില്ല, എന്തുണ്ടാവില്ല എന്ന് പറയുന്നത്, കർമ്മഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ശ്ലോകം 23. നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുന കർമ്മ യത്തത് സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്, അനാസക്തമായിട്ട്, അതേപോലെ രാഗദ്വേഷരഹിതമായിട്ട്, ഒന്നില്ല അത് നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ് വീണ്ടും പറഞ്ഞത്. ആ ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. പിന്നെ 24ാമത്തെ ശ്ലോകത്തിൽ എന്താണ്, നമ്മൾ സമൂഹത്തിന് എന്ന് വെച്ചാൽ സമൂഹത്തിലെ ഓരോ വിഭാഗങ്ങൾക്കും അതാതായ ആശ്രമങ്ങളിൽ ചെയ്യേണ്ട ധർമ്മ ശാസ്ത്രങ്ങളെ അനുശാസിക്കുന്ന നീതകർമ്മങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നത്. പിന്നെന്താണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, യത്തു കാമേ സുന കർമ്മ സഹങ്കാരേണ വാ പുനഃക്രിയതേ ബഹുലായാസം സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. ഇപ്പൊ രാജസകർമ്മം എന്ന് വെച്ചാൽ എന്താണ്, നേരത്തെ സാത്വിക കർമ്മം പറഞ്ഞു. ഇപ്പൊ രാജസമായിട്ടുള്ളത് പറയുന്നത് അവനവന്റെ ആഗ്രഹത്തിനായിട്ട് മിഥ്യ അഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട്, അതായത് ഭഗവാന്റെ ആ ഒരു തൃപ്തിക്കല്ല, നമ്മൾ നമ്മുടെ തൃപ്തിക്കായിട്ട് ചെയ്യുക, അതിനെയാണ് രാജസകർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹം നിറവേറ്റുക, നമ്മുടെ അപ്പൊ എന്തായിട്ട് വരണം, നമുക്ക് ആഗ്രഹം എന്താ, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതാണ് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെ. ഭഗവാന്റെ ആഗ്രഹങ്ങൾ ആവുമ്പോഴാണ് അത് സാത്വികമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ പറയണത് അങ്ങനെ ചെയ്യുന്നത്, നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് ചെയ്യുന്ന, എത്ര പ്രയാസപ്പെട്ടിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് രാജസകർമ്മം. 25ാമത്തെ ശ്ലോകം, അനുബന്ധം ക്ഷയം ഹിംസ അനപേക്ഷ പൗരുഷം മോഹാദാരംഭതേ കർമ്മ യത്താമസമുച്യതേ. തുടർന്നുണ്ടാവുന്ന ആ കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം പോലെ ചെയ്യുന്ന കർമ്മം അത്ര താമസം. അവർക്ക് എന്താണ്, അവർ അന്യർക്ക് ദോഷങ്ങളുണ്ടോ എന്നുള്ളതൊന്നും അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതേപോലെ എന്താണ്, നാശത്തെ അതേപോലെ ക്ലേശത്തെ ഒക്കെ അവര് അവഗണിക്കും. എന്നിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞതുപോലും അവര് നോക്കുന്നില്ല. ആ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് അവര് എതിരായിട്ടായിരിക്കും. അങ്ങനെ ചെയ്യുന്ന വ്യാമോഹം പോലെ ചെയ്യുന്ന കർമ്മമാണ് താമസം. സാത്വിക കർമ്മം പറഞ്ഞു, രാജസ കർമ്മം പറഞ്ഞു, താമസ കർമ്മം പറഞ്ഞു. രാത്രി ഉറക്കമില്ലടാ. ശ്ലോകം 30 എന്താണ് പറയണത്, നിവർത്തിം ച കാര്യഭയാഭയേ ബന്ധം മോശം ചയാവേത്തി ബുദ്ധി സപാത സാത്വികാം. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോശത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. സാത്വികമായ ബുദ്ധിയെ പറ്റിയിട്ടാണ് പറയുന്നത്. നേരത്തെ കർമ്മം പറഞ്ഞു, ഇപ്പൊ ബുദ്ധിനെ, അതിന്റെ മുന്നേ നമ്മൾ ത്യാഗത്തെ പറ്റി പറഞ്ഞു. ഇപ്പൊ ബുദ്ധി എന്താണ് പറയണത്, സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാതിരിക്കുക. അതുപോലെ ഭയപ്പെടേണ്ടതിന് ഭയപ്പെടുക, അല്ലാത്തതിന് അതേപോലെ ചെയ്യുക. അതൊന്നും ബന്ധത്തിനും മോശത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ബന്ധത്തിൽ പെടുന്നത്, അല്ലെങ്കിൽ മോശത്തിന് കാരണം എന്താണ് എന്നൊക്കെ അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. യയാധർമ്മ അധർമ്മം ച കാര്യം ച കാര്യമേവ ച അയാദവത് പ്രജാനാദി ബുദ്ധി സപാത രാജസി. പിന്നെന്താണ് പറയുന്നത്, പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ
നേരത്തെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെ. ധർമ്മം എന്തെന്ന് അവർക്ക് അറിയണില്ല, അധർമ്മം എന്തെന്ന് അറിയണില്ല, ചെയ്യേണ്ടത് എന്താണ് ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ അവർക്ക് അവരുടെ ബുദ്ധി കൊണ്ട് സാധിക്കുന്നില്ല. അതിനെയാണ് രാജസ ബുദ്ധി എന്ന് പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തില് അധർമ്മം ധർമ്മമിതിയ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതം ച ബുദ്ധി സപാർത്ഥ താമസീം. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസമാകുന്നത്. അപ്പൊ വ്യാമോഹത്തിന്റെ അതുപോലെ അന്ധകാരത്തിന്റെ ഒക്കെ സ്വാധീനതയില് എപ്പോഴും നമ്മൾ താമസം എങ്ങനെയുള്ളവരാണ് എന്നുള്ളത് അറിയാം. തമോ ഗുണത്തിൽ പെട്ടവര് എങ്ങനെയുള്ള മനുഷ്യരാണ് എന്നുള്ളത് നമുക്ക് അറിയാം അല്ലെ. അപ്പൊ അവരെ പറ്റിയിട്ട് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, തമോ ഗുണത്തിലുള്ളവര് എങ്ങനെയാണ്. അപ്പൊ അവർക്ക് എങ്ങനെയാണ്, അവരൊക്കെ ഇതിന്റെ ഒക്കെ സ്വാധീനതയിലായിരിക്കും, വ്യാമോഹത്തിന്റെ അന്ധകാരത്തിന്റെ ഒക്കെ സ്വാധീനതയിലായിരിക്കും. ആ അതേപോലെ എന്താണ് ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതുക. ധർമ്മം കാണുമ്പോ അവര് അത് അധർമ്മമായിട്ട് കണക്കാക്കും, അധർമ്മത്തെ അവര് ധർമ്മമായിട്ട് പറയും. അപ്പൊ അങ്ങനെ കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ബുദ്ധിയാണ് എന്ത് പറയുന്നത്, താമസ ബുദ്ധി എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് ഒരു ഉദാഹരണമായിട്ട് പറയുമ്പോ ഒരു ജീവിയെ കൊല്ലാൻ പാടില്ല എന്ന് പറയുമ്പോ അവരത് അതാണ് ശരി, അതിനെ കൊല്ലണം എന്നുള്ളതാണ് ശരി. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അവർക്ക് ശരി, അത് ചെയ്യണം എന്നുള്ള ശരിയിൽ നിൽക്കുന്ന ആൾക്കാർ, അതാണ് ഈ താമസ ബുദ്ധി എന്നുള്ളത് പറയുന്നത്. 54ാമത്തെ ശ്ലോകം ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോച്യതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. പിന്നെന്താണ് പറയുന്നത്, ബ്രഹ്മഭൂത പ്രസന്നാത്മാ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മള് ബ്രഹ്മഭൂതം എന്ന് പറയുമ്പോ ഭഗവാനെ അറിയുന്നത് തന്നെയാണ്. അപ്പൊ എല്ലാ സംശയങ്ങളും മാറിയിട്ട് ഭഗവാനെ മനസ്സിലാക്കുക, അതാണ് ബ്രഹ്മഭൂതത്തിൽ എത്തുക എന്ന് പറയുമ്പോ. അങ്ങനെ ബ്രഹ്മഭൂതനായിട്ട് ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ആ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ചവര്, അവരെയാണ് ബ്രഹ്മഭൂത പ്രസന്നാത്മാ എന്ന് പറയുന്നത്. അവര് പരമാനന്ദമാണ് അനുഭവിക്കുന്നത്. അവർക്ക് എന്തില്ല, ദുഃഖമില്ല, അതുപോലെ തന്നെ ആഗ്രഹങ്ങളില്ല അല്ലെ. ഈ ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അവർക്ക് ആഗ്രഹങ്ങളും ഇല്ല, ദുഃഖവും ഇല്ല. അവരെന്താ മനസ്സിലാക്കി, പരബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചു, ഭഗവാൻ എന്താന്നുള്ളത് അവർ മനസ്സിലാക്കി അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്നാണ്, എല്ലാറ്റിന്റെയും തുടക്കവും അവസാനം ഒക്കെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അറിഞ്ഞപ്പോ അവര് എന്താണ്, അവരുടെ സർവ്വഭൂതങ്ങളിൽ അവർക്ക് അതുപോലെ സമഭാവന, എന്ത് കണ്ടാലും അത് സമഭാവനയായിട്ട്, അതായത് എല്ലാറ്റിന്റെ ഉള്ളിലും ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് അവര് മനസ്സിലാക്കണം. ആ നിലയിൽ അയാൾ എന്താവുന്നു, വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ് പറയുന്നത്. പരമസത്തയോടുള്ള ഏകീഭാവമാണ് എന്ത് പറയണത്, ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുക എന്നത്. വ്യക്തിശൂന്യവാദിയെ സംബന്ധിച്ചിടത്തോളം അത് അന്തിമമായിട്ടുള്ള അവർക്ക് അവരത് എന്താ പറയാ, അതിനൊന്നും അവര് അത് നമ്മൾ പറഞ്ഞത് ശരിയാണെന്നൊന്നും അവര് ഇതാക്കില്ല. അങ്ങനെയാണ് വ്യക്തിശൂന്യവാദികള്. കാരണം എന്താ, അവര് രൂപമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവര് ഭഗവാനെ ആരാധിക്കുന്നത്. അതായത് ജ്യോതിസിലെ മാത്രമായിട്ട് ബ്രഹ്മജ്യോതി. വ്യക്തിവാദിയും ശുഭഭക്തനുമായുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധഭക്തിയുടെ സേവനത്തിൽ മുഴുവൻ ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട്. ഭഗവത് സേവന കർമ്മത്തിൽ ഏർപ്പെടുന്നവൻ മുമ്പ് തന്നെ മുക്തിപദം എന്ന ബ്രഹ്മഭൂതത്തിൽ. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യുമ്പോഴാണ് നമ്മള് ഫസ്റ്റില് എവിടെ എത്തുന്ന, മുക്തിയില് എത്തി എന്നാണ് പറയുന്നത്. 55ാമത്തെ ശ്ലോകം ഭക്ത്യാമാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്തതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമ ദിവ്യോത്തം പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അങ്ങനെ ആവുമ്പോ എന്താണ് ഉണ്ടാവുന്നത്, ഭക്തിയുടെ സേവനം തന്നെയാണ് എല്ലാറ്റിന്റെയും ഒരു അടിസ്ഥാനം അല്ലെ. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ പരമദിവ്യത്വം പുരുഷൻ എന്നുള്ള ആ സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾ എവിടെ എത്തുന്നു? ഭഗവാന്റെ ആ സാമ്രാജ്യത്തില് പ്രവേശിക്കാന് കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പൂർണ്ണാംശങ്ങളെ കുറിച്ച് ഭക്തിഹീനർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. അനുമാനം കൊണ്ട് ഗ്രഹിക്കാനും ആവില്ല. ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധ ഭക്തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം തുടരണം. അല്ലാത്ത പക്ഷം പരമപുരുഷനെ കുറിച്ചും സത്യം എന്നത് നിഗൂഢമായി തന്നെ ഇരിക്കും. അപ്പൊ നമ്മളിത് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊരു ശുദ്ധ ഭക്തന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ആ ഭക്തിയുത സേവനങ്ങളൊക്കെ തുടർന്ന് ഇങ്ങനെ പോകുമ്പോഴാണ് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള സത്യമൊക്കെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അത് ഒന്നും അറിയാണ്ട് നമ്മൾ ഇരിക്കേണ്ടി വരും. അതിനെന്താണ് പറയുന്നത്? കൃഷ്ണാവബോധത്തിലും ഭക്തിപരമായ സേവനത്തിലും മുഴുകിയിരിക്കുന്നവനെ കൃഷ്ണന്റെ സത്യം അറിയൂ. യൂണിവേഴ്സിറ്റി ബിരുദങ്ങളൊന്നും ഇതിനെ സഹായിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് അറിയണമെങ്കിൽ നമുക്ക് ഒരു ശുദ്ധ ഭക്തനെ, ഒരു ആധ്യാത്മിക ഗുരുവിനെ ഒക്കെ അറിയണം അല്ലെ? അല്ലെങ്കിൽ പിന്നെ എന്താണ്, വേദശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ വ്യക്തിയാണ് ആധ്യാത്മിക ഗുരു. അവരിൽ നിന്നാണ് നമുക്ക് എല്ലാ സത്യങ്ങളും അറിയാൻ പറ്റുള്ളൂ ഭഗവാനെ പറ്റിയിട്ട്. അല്ലാണ്ട് നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് ബിരുദം എടുത്തത് കൊണ്ടൊന്നും നമുക്ക് ഈ ആധ്യാത്മികതയെ പറ്റിയിട്ടോ ഭഗവാനെ പറ്റിയിട്ടൊന്നും അറിയാൻ കഴിയില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ഭഗവാൻ നമുക്ക് ഈ 55-ാമത്തെ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. 56-ാമത്തെ ശ്ലോകം. സർവകർമാണ്യഭി സദാ കുർവാണോ മദ്വ്യഭാശ്രയ മത് പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഇവിടെ എന്താണ് പറയുന്നത്? ഏത് തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഈ ഒരു ശ്ലോകത്തിലും പറയുന്നത് ഇത് തന്നെയാണ്. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്താണ്, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന വിശുദ്ധനായ ഭഗവാന്റെ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുമെന്ന് നമുക്ക് ഉറപ്പ് തന്നെ തന്നുകൊണ്ടിരിക്കുക ഭഗവാൻ. അപ്പൊ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുക എന്ന് മാത്രമല്ല, ഏത് പ്രവൃത്തിയിൽ നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ ഏത് കർമ്മം ചെയ്യാലും, എന്ത് പ്രവൃത്തി ചെയ്യാലും, എന്ത് ജോലി ചെയ്യാലും നമ്മൾ ഭഗവാനെ ഓർക്കുക, ഭഗവാനെ മാത്രം ആശ്രയിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ഭഗവാന്റെ ആ വിശുദ്ധ ഭക്തൻ എങ്ങനെ ഭഗവാന്റെ കാരുണ്യത്തിലേക്കും സംരക്ഷണത്തിലേക്കും ഒക്കെ എത്തുന്നത്. അങ്ങനെ വരുമ്പോ എന്താണ്? അനശ്വരവും ശാശ്വതവുമായ ആ ഭഗവാന്റെ ധാമം അവർക്ക് പ്രാപിക്കാൻ കഴിയും. 58-ാമത്തെ ശ്ലോകം. മച്ചിത്ത സർവദുർഗാണി മത് പ്രസാദ തരിഷ്യസി അതച്ചേർത്തു അഹങ്കാരന്ന ശ്രോഷസി വിനക്ഷസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാനെ കുറിച്ചിട്ട് ബോധവാനായിരുന്നാല് നിനക്ക് എന്റെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധമായ ഈ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ബോധവാനായിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാനെ കുറിച്ചുള്ള അതിലായിരിക്കണം. അപ്പൊ ഭഗവാന്റെ പ്രസാദം നമുക്ക് കിട്ടും. അപ്പൊ എന്തുണ്ടാവും? ഈ ബദ്ധമായ ജീവിതത്തിലുള്ള നമ്മുടെ എല്ലാ ക്ലേശങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ ആ അഭിമതം അനുസരിക്കാതെ പോയാൽ എന്താണ് ഉണ്ടാവുന്നത്? നാശമാണ് ഫലം. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഒരാൾ തന്റെ കടമകൾ നിർവഹിക്കുന്നതിനെ പറ്റി വലിയ ഉത്കണ്ഠ കാട്ടാറില്ല എന്നാണ് പറയുന്നത്. എന്താണ്? അദ്ദേഹത്തിന് അറിയാം അല്ലെ, എല്ലാം ഭഗവാനാണ്, ഭഗവാനിലാണ് എല്ലാം എന്നുള്ളത് അറിയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അതിന്റെ ആ ഒരു ഉത്കണ്ഠയുടെ ആവശ്യമില്ല. കൃഷ്ണാബോധസ്ഥനായ ഭക്തൻ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താവുന്നു. പിന്നെ സുഹൃത്താണ് കൃഷ്ണൻ അല്ലെ. ഒരു ഭക്തന്, കൃഷ്ണാബോധത്തിലുള്ള ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ആര്യ? കൃഷ്ണൻ. അവര് ദിവസത്തിൽ 24 മണിക്കൂറും
തനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഭക്തന്റെ സുഖത്തിന് വേണ്ടി എന്തെല്ലാം എന്ന് കൃഷ്ണന് അറിയാം. അപ്പൊ ഭക്തന് എന്താണ് 24 മണിക്കൂറും ഭക്തൻ എന്താണ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ അറിയാം ആ ഭക്തന് എന്താണ് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത് എന്നൊക്കെ. അദ്ദേഹം ആ സുഹൃത്തിന് സ്വയം സമർപ്പിതനാണ് ഭക്തൻ എന്ന് പറയാം. ഭഗവാന് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സമർപ്പണമാണ് നമുക്ക് വേണ്ടത്. ഭഗവാനെ സമർപ്പിക്കുക നമ്മള്. അപ്പൊ നമുക്ക് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാൻ ബുദ്ധിയായിട്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിട്ടും ഭൗതിക കാര്യങ്ങളായാലും ഭഗവാൻ തന്നെ ആവശ്യം സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി നമുക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമല്ല, ഭഗവാനെ സമർപ്പണം ചെയ്യുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇതൊക്കെ ചെയ്താൽ അതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞതുപോലെ ജീവിക്കുക. അതുപോലെ എന്താണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്താണ് ഉണ്ടാവുന്നത്? നമുക്ക് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിക്കും. 61 ഈശ്വര സർവഭൂതാന ഹൃദ്ദേശാർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ പരമപുരുഷൻ എന്താണ്? എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട് അല്ലെ? എങ്ങനെയായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത് എല്ലാവരുടെയും ഹൃദയത്തിലും? ഓർമ്മയുണ്ടോ പറഞ്ഞത്? ഏത് രൂപത്തിലാണ്? ശ്യാമൻ പരമാത്മാവ് തന്നെ നമ്മള് 3 പുരുഷാവതാരങ്ങൾ പറഞ്ഞിരുന്നില്ലേ? അതില് ഏത് രൂപത്തിൽ, ഏത് ഇതിലാണ് ഇരിക്കുന്നത്? ശ്യാമസുന്ദരനല്ലേ? എല്ലാ ജീവികളുടെ ഉള്ളിലും ഇരിക്കുന്നുണ്ടല്ലോ ശ്യാമസുന്ദരനായിട്ട്. ഭഗവാനെ കാണില്ലേ? ശ്യാമസുന്ദരനായിട്ട് നമ്മൾ കാണണം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ആ രൂപമാണ് നമ്മളെ ആരാധിക്കുന്ന രൂപം അതാണ്. പക്ഷെ ഭഗവാൻ ഇരിക്കുന്നുണ്ടല്ലോ രൂപത്തിൽ. കാരണോദയശായി വിഷ്ണു, ഗർഭോദയശായി വിഷ്ണു എന്നൊക്കെ പറഞ്ഞിട്ട് അതെ അതെ, ക്ഷീരോദയശായി വിഷ്ണു ആയിട്ടാണ് എല്ലാവരുടെയും ഹൃദയത്തിലും ഭഗവാൻ കുടികൊള്ളുന്നത്. അപ്പൊ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഭൗതിക ശക്തിയാൽ അങ്ങനെ നിർമ്മിതമായ യന്ത്രത്തിൽ അല്ലേ സ്ഥിതി ചെയ്യുന്നത്? അങ്ങനെയുള്ള ജീവാത്മാക്കളുടെ ഭ്രമണത്തെ ഭഗവാൻ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ആരായിട്ടിരുന്നിട്ട്? വിഷ്ണു ആയിട്ട് ഇരുന്നിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അഞ്ഞി തെറ്റരുത്. നമ്മുടെ ഉള്ളിലെ ഭഗവാൻ ക്ഷീരോദയശായി വിഷ്ണു ആയിട്ടാണ് സകല ഭൂതങ്ങളിലും ഇരിക്കുന്നത്. 62 തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദ് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മള് എത്ര വലിയവനായാലും, ഇവിടെ കണ്ടില്ല ഒരു രാജാവാണ് അല്ലെ ആ അമ്പലത്തിലെ ജഗന്നാഥന്റെ അമ്പലത്തില് അവിടെയൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പൊ അവിടെ ആ പദവിക്കൊന്നല്ല പ്രാധാന്യം. അവിടെ എന്താണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ? ഭക്തനായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ആത്മാർപ്പണം ചെയ്യുക. അതുകൊണ്ട് എന്താണ്? ഭഗവാന്റെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കുകയും ചെയ്യും. അതൊക്കെയാണ് നമ്മള് ചെയ്യേണ്ടത്. അതായത് ജീവാത്മാവ് സർവഭൂത ഹൃദയസ്ഥനായ പരമദിവ്യോത്തം പുരുഷനെ സ്വയം സമർപ്പിക്കണം എന്നാണ്. അപ്പൊ നമ്മളാണല്ലേ ജീവാത്മാവ്. ആ ജീവാത്മാവ് എന്ത് ചെയ്യണം? സർവഭൂതങ്ങളുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിന് സമർപ്പിക്കണം. അത് ഭൗതിക ജീവിതത്തിലെ സകല ക്ലേശങ്ങളിൽ നിന്നും ജീവാത്മാവിനെ മോചിപ്പിക്കും. അപ്രകാരമുള്ള സമർപ്പണം വിവിധ ജീവിത ക്ലേശങ്ങളിൽ നിന്ന് ജീവാത്മാവിനെ മുക്തനാക്കുമെന്ന് മാത്രമല്ല, ജീവിതാവസാനത്തിൽ ഭഗവദ്ധാമത്തിൽ എത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഭഗവാൻ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം 63. ഇതിതേ ജ്ഞാനമാഖ്യാതം കുഹ്യതരം മയാ വിമൃശേതദശേഷേണ യദ്ദിച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക.
എന്താണ് പറയുന്നത്? ഇപ്പൊ നമ്മളോടും നമുക്ക് ആരെങ്കിലും ഒരു ഉപദേശങ്ങളൊക്കെ തന്നിട്ട് പിന്നീട് എന്താ പറയാ, ഞാന് പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനി നിനക്ക് എന്താ ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ എന്ന് പറയില്ലേ? അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ രഹസ്യമായ ജ്ഞാനമാണ് നിനക്ക് വിവരിച്ചു തന്നിരിക്കുന്നത്. ഇനി നീ നന്നായി ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് എന്താണ് നിനക്ക് ശരിയെന്നത് ചെയ്തുകൊള്ളൂ എന്നാണ് പറയുന്നത്. അവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല, ആരെയും നിർബന്ധിക്കുന്നില്ല അല്ലെ? പറഞ്ഞു തരാനുള്ളതൊക്കെ പറഞ്ഞു തന്നു. ഇത് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണെന്നും കൂടി നമ്മൾ ഓർക്കണം. അർജുനന് വേണ്ടിയല്ല, നമ്മളെ പോലെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ അർജുനൻ ചോദിച്ചറിഞ്ഞത്. ഇതെല്ലാം നമുക്ക് വേണ്ടിയാണ് തന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ ആലോചിച്ചോളെ. 18 ദിവസമായിട്ട് നമ്മൾ ഈ ഒരു ഭഗവാനെ പറ്റിയിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, വരുത്താനുണ്ടോ, ഇനി വരുത്തണോ എന്നൊക്കെ ചിന്തിക്കണത് ആരാണ്? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. എന്നിട്ട് വേണം ഭഗവാന്റെ ആ ധാമത്തിലേക്കുള്ള ആ പ്രയാണം തുടങ്ങുവാന്. അപ്പൊ അത് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി എന്താ വെച്ചെങ്കിൽ നിങ്ങൾ ചെയ്തോളെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. 65ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വിഷു സത്യം തേ പ്രതിജാനെ പ്രിയോസിമേ. ഇതേ ശ്ലോകം തന്നെ ചെറിയ ഒരു വ്യത്യാസത്തിൽ നമ്മൾ 9ാമത്തെ അധ്യായത്തിൽ 34ാമത്തെ ശ്ലോകമായിട്ട് വരുന്നുണ്ട്. അത് അവിടെ ഇവിടെയും ഒരേപോലെ തന്നെയാണ് പറഞ്ഞത്. ഇതിനൊരു കാരണ ശ്ലോകം എന്നൊക്കെ പറയുന്നുണ്ട്. എപ്പോഴും എന്നെ ഓർമ്മിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു തന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി നിനക്ക് ഹിതമായത് എന്താ വെച്ചാൽ ചെയ്തോളൂ അർജുന എന്ന് പറഞ്ഞു അല്ലെ? എന്നിട്ട് ഇപ്പൊ എന്താണ് പറയുന്നത്? എപ്പോഴും എന്നെ ഓർക്കുക, അതായത് എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു. കാരണം എന്താണ്? നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ് അല്ലെ? അത് തന്നെയാണ്, ഭഗവാന് പ്രിയപ്പെട്ടവനാണ് ഭക്തൻ എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. എപ്പോഴും ഭഗവാനെ ഓർക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് അങ്ങനെ ഓർക്കാൻ പറ്റും. അതുപോലെ അങ്ങനെ ആവുമ്പോ എന്താണ്? ഭക്തനാവുകയാണ് അല്ലെ? പിന്നെ ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഭഗവാനെ പ്രണമിക്കാം അല്ലെ? ഭഗവാനെ വെച്ച സ്ഥലത്ത് നമുക്ക് എത്ര പ്രാവശ്യം പ്രണാമം ചെയ്താലും മതി വരില്ല. പ്രണമിക്കുമ്പോ പറയുക എന്താ, നമ്മൾ വെറുതെ കണ്ടു പോയിട്ട് പ്രണമിക്കല്ല ചെയ്യുക. അപ്പൊ ഇങ്ങനെ എന്താ പറയാ, ആണുങ്ങള് ദണ്ഡവത് പ്രണാമല്ല ചെയ്യാം, പെണ്ണുങ്ങള് പഞ്ചാംഗ പ്രണാമം അല്ലെ? അങ്ങനെയല്ലേ ചെയ്യാം. അപ്പൊ അങ്ങനെ പ്രണമിക്കും. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഭഗവാനെ പ്രണമിക്കാം. പ്രണമിക്കുമ്പോ നമ്മൾ വെറുതെ കണ്ട് പ്രണമിച്ചിട്ട് പോരല്ല, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിയിട്ട് വേണം നമ്മൾ പ്രണമിക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്തു പോരുമ്പോ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. അത് ഞാൻ തീർത്തു പറയുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും അമ്പലത്തില് പോയാൽ മാത്രമല്ലേ പ്രണമിക്കണ്ടോ? അല്ല, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭഗവാൻ വെച്ചിട്ടുണ്ടല്ലേ, നമ്മള് ഭഗവാന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് നമ്മൾ ആരാധിക്കുന്നുണ്ട് ഭഗവാനെ. അപ്പൊ ആ ഭഗവാന്റെ മുമ്പിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് പോയിട്ട് പ്രണമിക്കാം. അപ്പൊ അതാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്തു പോരുമ്പോ എന്താ ഉണ്ടാവുക? തീർത്തും ഞാൻ പറയുന്നു, എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ, ഭഗവാന് പ്രിയപ്പെട്ടവനാണ് അങ്ങനെയുള്ള ഭക്തൻ എന്ന് പറഞ്ഞു തരികയാണ്. ഈ ഒരു ശ്ലോകത്തിൽ നല്ല ഒരു ശ്ലോകമാണ്. നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് പഠിച്ചൊക്കെ വെക്കി വെച്ചെങ്കിൽ നല്ലതാണിത്. ഇപ്പൊ എന്താ പറയുന്നത്? തികച്ചും കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. അപ്പൊ അതീവമായ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ഈ പറഞ്ഞത്. ഈ ഒരു ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇത് രഹസ്യമായുള്ള ജ്ഞാനമാണെന്നും പറഞ്ഞു. ഔദ്യോഗികമായി ഒരു ഔദ്യോഗികമായിട്ടൊരു ധ്യാനിക്കേണ്ടതില്ല. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ നമ്മളെ ചിട്ടപ്പെടുത്തിയെടുക്കണം. അതിനാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതം ആ വിധത്തിൽ ചിട്ടപ്പെടുത്തിയെടുക്കുക. അപ്പൊ നമുക്ക് സ്മരിക്കാനുള്ള ഒരു സമയം. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു 3 മണി വന്നു, അപ്പൊ ഈ 3 മണിക്ക് ഭഗവാനെ പറ്റി പറയുന്ന ആ ഒരു ക്ലാസ്സിൽ കയറുന്നു. അപ്പൊ ആ ഭഗവാനെ ഓർക്കാനോ സ്മരിക്കാനോ ഒരു മണിക്കൂർ നമുക്ക് ലഭിച്ചു. അതേപോലെ നമ്മുടെ ബാക്കിയുള്ള മണിക്കൂറുകളും അതേപോലെ ചിട്ടപ്പെടുത്തിയെടുക്കണം. ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിയാണ് ചെയ്യേണ്ടത്. അപ്പൊ ദൈനംദിന എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലെ എന്താ പറയാ, ഒരു വീട്ടുജോലി വീട്ടിൽ മാത്രം ഗൃഹസ്ഥ ഇതിൽ ചെയ്യുന്ന അവരെന്ത് ചെയ്യും? അവർക്ക് മറ്റുള്ള ജോലിക്കൊന്നും പോവാത്തവരാണ് അല്ലെ? അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നവർക്ക് എന്താ, നമുക്ക് ഭഗവാന് വേണ്ടി ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നത് അത് ഭഗവാന് വേണ്ടി ഉണ്ടാക്കണം.
അതൊക്കെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോഴൊക്കെയാണ് ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കിയില്ലല്ലോ, അപ്പൊ നമുക്ക് അവിടെ ഓർത്ത് ഭഗവാന്, അപ്പൊ അത് കൊടുക്കേണ്ട സമയമാകുമ്പോ ഭഗവാനെ നിവേദിച്ചില്ലല്ലോ, എപ്പോഴും നമുക്ക് ആ ഒരു ഓർമ്മ വരും. എന്താണ് നാളെ ഭഗവാന് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, നമ്മള് നമ്മുടെ വീട്ടിലുള്ളവർക്ക് എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് അന്വേഷിക്കേണ്ട, ഭഗവാന് എന്താണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്നുള്ളത് ആദ്യം നമ്മൾ ഓർക്കുക. ആദ്യം ഉണ്ടാക്കി ഭഗവാന് നല്ല ഭക്ഷണം തന്നെ നമ്മൾ ഉണ്ടാക്കുള്ളൂ അല്ലെ. അപ്പൊ ആ ഭക്ഷണം ഭഗവാന് നിവേദ്യമായിട്ട് കൊടുത്ത് നമ്മള് അത് പ്രസാദമായിട്ട് നമ്മുടെ വീട്ടിലുള്ളവരും കഴിക്കുക. അപ്പൊ അവർക്ക് അതിന്റെ ഒരു എന്താ പറയാ, ആ പരിശുദ്ധി കിട്ടുകയാണ് ആ ഭക്ഷണം കഴിക്കുന്നതോട് കൂടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുക. 24 മണിക്കൂറും കൃഷ്ണന്റെ സ്മരണ കൂടിയേ കഴിയൂ എന്ന് വരുന്ന വിധത്തിൽ ജീവിതക്രമം ചിട്ടപ്പെടുത്തണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സത്സംഗത്തിലൊക്കെ നമ്മൾ ചെന്ന് വിടുമ്പോ നമുക്ക് ഒന്നിനും സമയം ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാന്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് കൊണ്ടുവരണം നമ്മുടെ ജീവിതത്തില് എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് മറ്റുള്ള ചിന്തകളിലൊക്കെ നമ്മൾ പോവാണ്ട് ഭഗവാന്റെ മാത്രം കാര്യങ്ങളിലായിട്ട് നമ്മള് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പോവാം. അങ്ങനെ കൃഷ്ണാബോധം നിഷ്ഠനാകുന്ന ഒരാൾ തീർച്ചയായും എവിടെ എത്തും, ഭഗവാന്റെ ധാമത്തിലെത്തുമെന്ന് ഭഗവാൻ വാഗ്ദാനം തന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത് അല്ലെ. നമ്മള് ആ കൃഷ്ണൻ മുടികെട്ടില് മയിൽപ്പീലി ചൂടി 2 കൈകളാലും ഓടൽ കുഴലൂതി നിൽക്കുന്ന ആ ശ്യാമസുന്ദരനായ കൃഷ്ണനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ഈ വാക്കുകളിലൊക്കെ നമുക്ക് ഊന്നിയിട്ട് പറഞ്ഞു തരുന്നത് ഭഗവാൻ. അപ്പൊ നമ്മള് ആ ശ്യാമസുന്ദര രൂപം എപ്പോഴും മനസ്സിൽ കൊണ്ടുവരണം. 66-ാമത്തെ ശ്ലോകം. സർവധർമ്മൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവഭാവ്യേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചക. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല ഭാവ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. പിന്നെയും ഭഗവാൻ പറയുന്നു, എന്തിനാ നീ ഭയപ്പെടുന്നു, എല്ലാം ത്യജിച്ച് നീ എന്നെ ശരണം പ്രാപിക്കൂ എന്ന് ഭഗവാൻ പിന്നെയും പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് നമ്മള് അങ്ങോട്ട് എത്തണില്ലല്ലോ എന്നുള്ള സങ്കടം നമുക്ക് തോന്നുന്നത്. എന്താ പറയണത്, സർവധർമ്മൻ പരിത്യജ്യ, ഇത് ഒരു അഭയ ശ്ലോകമാണെന്ന് അതിനെ പറയാ, ശരണാഗതിയാണ് ഇവിടെ പറയുന്നത് ശരിക്കും. അപ്പൊ എല്ലാ പരബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം, പരമാത്മജ്ഞാനം, സാമൂഹിക വർണ്ണാശ്രമ വിഭാഗത്തിലെ കുറിച്ചുള്ള ജ്ഞാനം, സന്യാസത്തെ പറ്റിയുള്ള ജ്ഞാനം, അനാസക്തിയെ കുറിച്ചുള്ള ജ്ഞാനം, ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, ധ്യാനം തുടങ്ങിയ ധർമ്മജ്ഞാനത്തിന്റെയും ധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിരിക്കുകയാണ് അല്ലേ ഇവിടെ. അപ്പൊ എല്ലാം പരിത്യജിച്ചോളൂ, എന്നിട്ട് എന്നെ ശരണം പ്രാപിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുന്നത്, എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നെ ഞാൻ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോ എന്താ പറയണ, എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിച്ചില്ലെങ്കിലും എന്താണ് പറയണത്, മുക്തനാവാം എന്ന് പറയുന്നത്. സ്വാൽപാർപ്പണം ചെയ്യുന്ന നമ്മള് ശരണാഗതി പ്രാപിക്കുന്നതോടുകൂടി നമുക്ക് മുക്തനാവാനും സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതിനുവേണ്ടി എന്താണ്, നമുക്ക് വലിയ അമിത പ്രയത്നമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സർവ്വ ജീവജാലങ്ങളുടെയും സംരക്ഷകനാണ് കൃഷ്ണൻ എന്ന സത്യം നിസ്സങ്കോചം ഉൾക്കൊള്ളുകയേ വേണ്ടൂ. വിശ്വാസത്തോടെ പ്രേമത്തോടും കൂടി ഭഗവാനെ സ്വയം സമർപ്പിക്കണം. ഇത്ര മാത്രം ചെയ്താൽ മതി. നമുക്ക് വലിയ ഭാരങ്ങളൊന്നും ഭഗവാൻ തന്നിട്ടില്ല. എന്താണ് പറയണ, 6 ശരണാഗതിക്ക് തന്നെ പറയണ 6 വിധത്തില്. ആനുകൂല്യസ്യ സങ്കല്പ പ്രാതികൂല്യസ്യ വർജനം യക്ഷദീതി വിശ്വാസോ ഗോപ്തൃത്വ വരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യോക്ഷദ്വിധം ശരണാഗതി. ആനുകൂല്യമായത് ചെയ്യുക, പ്രതികൂലമല്ലാത്ത ചെയ്യാതിരിക്കുക, പിന്നെ രക്ഷിക്കുക. ഭഗവാൻ തന്നെയുള്ളൂ നമുക്ക് രക്ഷിക്കും എന്നുള്ള ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. അങ്ങനെ 6 തരത്തിലുള്ള ആ ശരണാഗതിയാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. പിന്നെന്താണ്, കൃഷ്ണൻ എന്നുള്ള അർത്ഥം തന്നെ എന്താണ്, കൃഷ്ണന്റെ അർത്ഥം എന്താണ്, കൃഷ്ണൻ എന്ന പേരിന് ഒരു അർത്ഥം വരുന്നുണ്ട് അല്ലെ. എന്താണ് അതിന്റെ അർത്ഥം, കൃഷ്ണൻ എന്ന് പറയുമ്പോ ഏവരെയും ആകർഷിക്കുന്ന ഒരു രൂപം അല്ലെ. ആകർഷിക്കുന്നത് കൊണ്ടാണ് കൃഷ്ണൻ എന്ന പേര് വന്നത്. പരമസുന്ദര രൂപനല്ലേ ഭഗവാൻ. എല്ലാവരെയും ഏത് വിധത്തിലും ഭഗവാനെ നോക്കിയാലും നമുക്ക് ആ സുന്ദര രൂപത്തിൽ നമ്മൾ ആകർഷിച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണൻ എന്ന് പേര് വരാൻ കാരണം. 68 യാ ഇദം പരമം കുഹ്യ മത് ഭക്തേഷഭിദാസതി ഭക്തിമയി പരാകൃത മാമേവഷ്യസ്തി അസംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. എന്താണ് പറയുന്നത്, പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ
ഭഗവത്ഗീതയിലാണ് ഇപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ ജ്ഞാനത്തെയൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ. എന്താന്നൊക്കെ പരമമായ ജ്ഞാനാണ് എന്ന് പറഞ്ഞു. എന്താണ് ഭഗവാനെ സ്മരിക്കുക, ഓർമ്മിക്കുക എന്നുള്ള ആ കാര്യങ്ങളൊക്കെ, ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നു. എപ്പോഴും എന്നെ പ്രണമിക്കുക, ഈ വക കാര്യങ്ങളെയാണ് എന്ത് പറയണത്, ആ രഹസ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത്. അത് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയായാലും അവര് എന്ത് ചെയ്യും, അവര് ശുദ്ധഭക്തി സേവനം അവർക്ക് സുനിശ്ചിതമാണ്. അവസാനം അവര് ഭഗവാനിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുമെന്നുള്ള ഒരു ഇതിന്റെ ഒരു ഫലം കൂടി പറയണം. 69ാമത്തെ ശ്ലോകം. നജതസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയകൃത്തമ ബഹുദാന ച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മളോട് എന്താ പറയണേ, ഭഗവാനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുക. നമ്മളിപ്പോ എല്ലാവർക്കും ഇപ്പൊ എന്താ പറയാ, ഇതേപോലെ എന്താ പറയാ ഓൺലൈനിൽ പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം നമ്മള്, നമ്മുടെ മക്കളുടെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടില്, അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സുകൾ ഉണ്ടാവും, അവർക്കൊക്കെ അറിയാത്തവരാണെങ്കിൽ അവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള ഭക്തനെ എന്താണ് പറയണത്, പ്രിയങ്കരനാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ടാണെന്ന് പറയുന്നത്. ഈ ലോകത്തിൽ മറ്റൊരാളും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നത്, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നവരെ ഭഗവാന് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത് ഭഗവാൻ തീർത്ത് പറയാണ് അല്ലെ ഇവിടെ. 70ാമത്തെ ശ്ലോകം. അധ്യേശതേച്ഛയ ഇമം ധർമ്മം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇപ്പൊ എന്താ പറഞ്ഞ, ഇപ്പൊ 18 ദിവസമായിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഭഗവാന്റെ ഞാനിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞ് എനിക്കും അതേപോലെ എന്താണ്, ഞാൻ ചെയ്യുന്നതും കുറച്ച് കൂടുതൽ ചെയ്യാൻ എനിക്കും തോന്നും, നിങ്ങൾക്കും അത് കൂടുതൽ ചെയ്യണമെന്ന് നിങ്ങൾക്കും തോന്നിയെങ്കിൽ എന്താണ് ചെയ്യുന്നത്, അങ്ങനെ അറിയുന്നവരെ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതും കൂടി ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മുടെ ബുദ്ധി നമ്മളെ പ്രവർത്തിക്കേണ്ട സമയമായി, 18ാമത്തെ ദിവസമായി. നമ്മളിനി എന്താ പറയാ, ബുദ്ധി അത് പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് ഈ 18 ദിവസം ചെയ്തതിന്റെ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്ത് വേണം, നമ്മൾ ഇനി ജാഗരൂകരായിട്ട് ഇരുന്നിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ 24 മണിക്കൂർ എന്നുള്ളതിലേക്ക് എത്തിക്കണം നമ്മൾ പതുക്കെ. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോ എന്താണ് ഉണ്ടാവുന്നത്, ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് ഞാൻ പ്രഖ്യാപിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. 72ാമത്തെ ശ്ലോകം. കച്ചിദേത് ശ്രുതം പാർത്ഥ ത്വയേകാഗ്രേണ ചേതസാം കച്ചിദജ്ഞാന സമോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ ഈ 72ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയണേ, എല്ലാം കേട്ടില്ലേ? ഇപ്പൊ നിന്റെ എന്തൊക്കെ എന്താ പറയാ, അജ്ഞാനം അല്ലെ, അറിവില്ലായ്മയൊക്കെ മാറിപ്പോയില്ലേ എന്ന് ചോദിക്കുകയാണ് അർജുനന്റെ അടുത്ത് അല്ലെ. അപ്പൊ നമ്മളോടുള്ള ചോദ്യമാണിത്. നിങ്ങൾക്ക് ഇത്ര നാളും ഇതൊക്കെ കേട്ടിട്ട് വല്ലതൊക്കെ മാറിപ്പോയോ, അജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്നോ എന്നൊക്കെയാണ് ആ ചോദ്യത്തില്. അപ്പൊ ഭഗവാൻ അർജുന എന്താണ് പറയുന്നത്, അർജുനൻ പറയുന്നു, അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർ ലബ്ധ സ്ഥിതോ അസ്മികത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി, ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനന്റെ സംശയങ്ങളൊക്കെ തീർന്നു കേട്ടോ. നമ്മുടെ സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ വേഗത്തിൽ തീർക്കണം അന്നത്തെ ദിവസം കൊണ്ട് തന്നെ. എന്താണ് അർജുന എന്താ പറയണത്, എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് എനിക്ക് ബുദ്ധിയും തിരിച്ചു കിട്ടി, ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ നമ്മൾ ആ ഒരു തീരുമാനത്തിൽ എടുക്കണം. എങ്ങനെ, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മള് ജീവിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ഉള്ളില് ഉണ്ടാവണം. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു, അത്ഭുതകരമായൊന്ന് ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. ഇവിടെ സഞ്ജയനാണ് ഇനി 74ാമത്തെ ശ്ലോകത്തിൽ തൊട്ടിട്ട് സഞ്ജയനാണ് പറയുന്നത്. അഹം സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മന സംവാദമ അത്രൗഷം അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ എന്താണ് പറയുന്നത്,
പ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ അർജുനനും ഇതായി, അതേപോലെ തന്നെ സഞ്ജയനും അത് ഇത്ര സമയം പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെയും സഞ്ജയനും അത് കോൾമയർ കൊണ്ടു എന്നാണ് പറയുന്നത്. ഈ ഭഗവത്ഗീതയുടെ ആദ്യത്തെ അധ്യായത്തിൽ നമ്മള് ധൃതരാഷ്ട്ര കാര്യദർശിയായ സഞ്ജയനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മൾ കണ്ടത് അല്ലെ. അപ്പൊ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത് സഞ്ജയനാണ് എന്നുള്ളത് നമുക്ക് അറിയാം. ധൃതരാഷ്ട്രർക്ക് കണ്ണ് കാണുന്നില്ല, അതുകൊണ്ട് വ്യാസദേവൻ കൊടുത്തിട്ടുള്ള ആ ദിവ്യ ചക്ഷുസ് വെച്ചിട്ടാണ് സഞ്ജയൻ എല്ലാം ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ടിപ്പോ ലാസ്റ്റ് വന്നപ്പോഴാണ് 74ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്, എനിക്ക് ഇതെല്ലാം കേട്ടിട്ട്, ഈ സംഭാഷണം എല്ലാം കേട്ടിട്ട് അത്ഭുതകരമായ കോൾമയർ കൊള്ളുന്നു എന്നാണ് പറയുന്നത്. പിന്നെന്താണ്, യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനൻ എന്ന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. അപ്പൊ വ്യാസദേവൻ ആ ദിവ്യ ചക്ഷുസ്വം കൊടുത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാം കാണാനും കേൾക്കാനും സാധിച്ചത് അല്ലെ. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായിട്ട് ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താല് സഞ്ജയനും ലഭിച്ചു എന്ന് പറയാണ്. കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളികിതനാകുന്നു രാജാവേ. ധൃതരാഷ്ട്രോട് പറയാണ് സഞ്ജയൻ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതവാഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാവുന്നു. അപ്പൊ ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം കാണുമ്പോ ആർക്കാണ് അല്ലെ വിസ്മയം ഇല്ലാണ്ടിരിക്കുക അല്ലെ, അത് കാണാൻ ആർക്കാ ആഗ്രഹം ഇല്ലാതിരിക്കുക അല്ലെ. ഇനി നമ്മള് 78ാമത്തെ ശ്ലോകത്തിലേക്കാണ് പോകുന്നത്. എന്താണ്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥ ധനുർധര തത്ര സിർവിജയോ ബോധ ധ്രുവ നീതിർ ഭദ്രമമ. ഇവിടെ ആരാണ് പറയണത്? സഞ്ജയൻ തന്നെയാണ് പറയണത് അല്ലെ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയണ അല്ലെ. അപ്പൊ ഭഗവാൻ ഉള്ളടത്ത്, അല്ലെങ്കിൽ അതുപോലെ വില്ലാളി വീരനായ അർജുനൻ ഉള്ളടത്ത് എന്തൊക്കെ ഉണ്ടാവും? അവിടെയാണ് ഐശ്വര്യവും വിജയവും ഉണ്ടാവുക, നീതിയും എല്ലാം അവിടെയാണുള്ളത് എന്ന് പറയുന്നു. ഈ ഒരു ശ്ലോകമൊക്കെ എല്ലാവർക്കും പരിചയമുള്ള ശ്ലോകമാണെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവരും ആ ഒരു ഭഗവാന്റെ ദൃഢനിശ്ചയം, എങ്ങനെ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ആ ദൃഢനിശ്ചയത്തിൽ നമ്മൾ എത്തണം. ഗീതാ മാഹാത്മ്യം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടെ പ്രയത പുമാൻ വിഷ്ണു പദം അവാപ്നോതി ഭയശോകാദിവർജിത. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. ഗീതാധ്യായന ശീലസ്യ പ്രാണായാമ പരസജ നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസം ജലസ്നാനം ദിനേ ദിനേ സഹൃദ്ഗീതാം സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാവുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഗീത സുഗീത കർത്തവ്യ കിമനെ ശാസ്ത്ര വിസ്തരേ യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാനിശ്രിത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ചുള്ള ഭഗവത്ഗീത ഉള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താദ്രിനിസൃതം ഗീത ഗംഗോദ്ഗതം പീത പുനർജന്മ ന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന് തന്നെ മുഖത്ത് നിന്ന് പുറപ്പെടുന്നതുമായ ഗീതയാകുന്നു. പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമ്മപേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണന് ഉപദേശിച്ച ഗീതയും ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുവച കൃപാ സിന്ധുവേ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദി की जय.
ഗുരു മഹാരാജ് की जय, इस्कॉन ഗുരു പരമ്പര की जय, സമവേത ഭക്തവൃന്ദ की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. 18 ദിവസം എന്നെ സഹിച്ചതിന്. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യനും കൂടി നോക്കാം ട്ടോ. എല്ലാവരും എടുത്തിട്ടുണ്ടല്ലോ ക്വസ്റ്റ്യൻ അല്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ പറയുന്നത്? കേൾക്കുന്നു മാതാജി. മാതാജി കേൾക്കുന്നുണ്ട്. നല്ല ക്ലാസ് മാതാജി. ഹരേ കൃഷ്ണ. നല്ലതായിരുന്നു മാതാജിയുടെ ക്ലാസ്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാട്ടാ. ക്വസ്റ്റ്യൻ ഞാൻ എഴുതിയെടുക്കാൻ ഞാൻ വിട്ടുപോയി. നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും അല്ലേ? സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ഭഗവാൻ പറയുന്നത്? പണ്ഡിതന്മാർ ലൗകിക സുഖത്തിന് വേണ്ടിയുള്ള ആണോ? ഫസ്റ്റ് ശ്ലോകത്തിൽ വരുന്നത് ഭൗതികവാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അതെ. അടുത്തത് ശ്ലോകം 5 എന്താണ് പറയുന്നത്? യജ്ഞം, ദാനം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ മൂന്നും. ഹരിബോൾ. അടുത്തത് എങ്ങനെയാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്? കഴിഞ്ഞു ക്വസ്റ്റ്യൻ. ആസക്തിയോ വലച്ച് ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടത് ഈ കർമ്മങ്ങൾ. അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് കർമ്മങ്ങൾ. ഇടയിലാണ് നിറവേറ്റുന്നത്. പിന്നെ അതാണ് സാത്വികമായ ബുദ്ധി എന്താണ്? ചെയ്തുകൂടാത്തതും ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വിക ബുദ്ധി. ഹരേ കൃഷ്ണ. 65ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറയുന്നു? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തുകൊണ്ടാൽ നിശ്ചയമായി പ്രിയപ്പെട്ടവനാണ് നീ. അവസാനം പറഞ്ഞ തന്റെ അഭിപ്രായം എന്തായിരുന്നു? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം നല്ലൊരു അധ്യായം. ഭഗവാൻ നല്ലോണം നമുക്ക് എല്ലാ വിധത്തിലും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മളാണ് ചെയ്യേണ്ടത് അല്ലേ? എന്താ ചെയ്യേണ്ടതാണ് നമ്മളാണ്. അപ്പൊ മാതാജി അറ്റൻഡൻസ് ഒന്നുകൂടെ ഇടുക. അറ്റൻഡൻസ് ഒന്നും ഇട്ട് കൊടുക്കും മാതാജി. ഇടാം മാതാജി.